ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അച്ചുസ് കിച്ചൻ വൈബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് ഡ്രൈ ഫ്രൈ ആണ്. തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും കാണുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബീഫ് ഡ്രൈ ഫ്രൈ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബീഫ് കഴുകി വൃത്തിയാക്കി സ്ലൈസ് ആക്കിയത് 1 കിലോ, മുളകുപൊടി 2 ടീസ്പൂൺ, കോൺഫ്ലവർ 4 ടീസ്പൂൺ, ചില്ലി ഫ്ലേക്സ് 1 ടീസ്പൂൺ, ജിഞ്ചർ ഗാർലിക് കാന്താരി പേസ്റ്റ് 2 ടീസ്പൂൺ, പച്ചമുളക് 9, കറിവേപ്പില 4 ഇതൾ, പെരിഞ്ചീരകം 1 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടേബിൾ സ്പൂൺ, ഗരം മസാല 1 ടേബിൾ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന് 1 നാരങ്ങയുടെ നീര്. ഞാനിവിടെ സ്ലൈസ് ചെയ്തിരിക്കുന്ന ബീഫ് ഏകദേശം 1 ഇഞ്ച് കനത്തിലാണ്. ആദ്യമായി നമ്മൾ ഈ സ്ലൈസ് ചെയ്തിരിക്കുന്ന ബീഫ് ഒന്ന് 1/4 ഭാഗം വേവിച്ചെടുക്കാം. അതിനായി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 50 ml വെള്ളം, ഇവയെല്ലാം കൂടി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലയൊക്കെ ഇറച്ചിയിലൊന്ന് പിടിക്കാനായി നമുക്ക് 1/2 മണിക്കൂർ മാരിനേറ്റ് ചെയ്യാനായി വയ്ക്കാം. ഏകദേശം 1/2 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീഫ് ഒന്ന് 1/4 ഭാഗം വേവിച്ചെടുക്കാം. ബീഫിൻ്റെ വേവനുസരിച്ച് വേണം പ്രഷർ കുക്ക് ചെയ്യാൻ. ബീഫ് ഒരുപാട് വെന്ത് പോകാനും പാടില്ല. ഇപ്പോൾ നമ്മുടെ ഏകദേശം ബീഫ് 1/4 ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നീളത്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ബീഫ് പൊടിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഡ്രൈ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയുള്ള മസാല തയ്യാറാക്കാം. എടുത്തു വച്ചിരിക്കുന്ന കോൺഫ്ലവർ, കാശ്മീരി മുളകുപൊടി, ഗരം മസാല, ഉപ്പ് ആവശ്യത്തിന്, ചില്ലി ഫ്ലേക്സ്, ജിഞ്ചർ ഗാർലിക് കാന്താരി പേസ്റ്റ്, നാരങ്ങാ നീര്, പെരിഞ്ചീരകം ചതച്ചത്. ഈ മസാല പേസ്റ്റ് ആക്കുന്നതിന് വേണ്ടിയുള്ള ബീഫ് വേവിച്ചതിൻ്റെ സ്റ്റോക്ക്. ഇനി നമുക്കിതൊന്ന് നന്നായി പേസ്റ്റ് ആക്കിയെടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്തിരിക്കുന്ന ബീഫ് ഈ മസാലയിലേക്കിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബീഫ് പൊടിയാതെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇത് 1/2 മണിക്കൂർ സോക്ക് ചെയ്യുന്നതും നല്ലതാണ്. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ബീഫ് മുഴുവൻ മസാലയിൽ നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് 1/2 മണിക്കൂർ സോക്ക് ചെയ്യാനായി മാറ്റിവെക്കാം. ഞാനിപ്പോൾ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്ത് ഇപ്പോൾ എണ്ണയും നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബീഫ് ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കാം. ബീഫ് എണ്ണയിലേക്കിടുമ്പോൾ സിംഗിൾ പീസാക്കി തന്നെ ഇടണം, ഇല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ബീഫ് എണ്ണയിലേക്കിട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇളക്കാൻ പാടില്ല. അങ്ങനെ ഇളക്കിയാൽ മസാല ബീഫിൽ നിന്നും വിട്ടുപോകും. അതുകൊണ്ട് 2 മിനിറ്റിന് ശേഷം മാത്രമേ ഇളക്കി കൊടുക്കാവൂ. ബീഫ് ഡ്രൈ ഫ്രൈ ആക്കിയെടുക്കാൻ ഏകദേശം 5 മുതൽ 6 മിനിറ്റ് വരെ മതി. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്താൽ ഒരു അടിപൊളി ടേസ്റ്റ് ആവും. ബീഫ് ഒരുപാട് നേരം എണ്ണയിലിട്ട് മൊപ്പിക്കാൻ പാടില്ല. അത് കട്ടിയായി പോവും. എപ്പോഴും ബീഫ് സോഫ്റ്റായിട്ട് ഇരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ ബീഫ് ഡ്രൈ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ബീഫ് ഡ്രൈ ഫ്രൈ ചൂടോടെ തന്നെ സെർവ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മുടെ അടിപൊളി ടേസ്റ്റിയായ ബീഫ് ഡ്രൈ ഫ്രൈ അഥവാ ബീഫ് ചില്ലി റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളും ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. ഞങ്ങളുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽബട്ടൺ അമർത്തുകയും ചെയ്യണേ.
അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. സ്റ്റേ ഹോം, സ്റ്റേ സേഫ്.